ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്ലാവ് പുരാണമായാലോ. ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിച്ച് ഇവിടെ താമസിക്കാൻ വന്നപ്പോഴേ എൻ്റെ പറമ്പിലുണ്ടായിരുന്ന ഒരു പ്ലാവാണ് കാണിക്കാം. ഇതൊരു നല്ല പ്ലാവാണ്, വലിയ കുഴപ്പമില്ല. നല്ല വലിയ ചുളകളൊക്കെയാണ് ഇതിനുള്ളത്. കൂഴവരിക്ക ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവാണ്. കൂഴയാണോ എന്ന് ചോദിച്ചാൽ കൂഴയാണ്. പക്ഷേ കൂഴ ചക്കപ്പഴത്തിൻ്റേതുപോലെ അത്രയ്ക്ക് അങ്ങ് പഴുത്തു പോകുന്ന തരത്തിലുള്ളതല്ല. ഇതിലുണ്ടാകുന്ന ചക്കകളാണെങ്കിൽ വലിയ വലിപ്പത്തിലുള്ള ചക്കകളാണ് ഉണ്ടാകുന്നത്. നമ്മൾ ഒരെണ്ണം പറിച്ച ഒരു മൂന്ന് വീട്ടുകാർക്ക് പറ്റും. ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ടെങ്കിലും ഇതിൽ ചക്കകൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും പൊക്കത്തിലേ ഉണ്ടാകത്തുള്ളൂ. പറിച്ചെടുക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാകമാകുന്നതാണെങ്കിൽ ജൂലൈ പോലെയുള്ള പെരുമഴക്കാലത്താണ് ഇതിൻ്റെ ചക്കകൾ പാകമാകുന്നത്. അധികവും അലച്ചു കെട്ടി നിലത്ത് വീണ് കേടായി പോകുകയാണ് പതിവ്. അങ്ങനെ ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ പ്ലാവിനെക്കുറിച്ച് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാനൊരു നേഴ്സറിയിൽ ചെടികൾ വാങ്ങിക്കാൻ പോയപ്പം പ്ലാവിൻ തൈകൾ ഇരിക്കുന്ന കണ്ടു. പ്ലാവിൻ തൈകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഞാൻ നടന്നപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരന് കാര്യം മനസ്സിലായി. ഇതൊക്കെ കൊണ്ടുപോയാൽ എവിടെ കൊണ്ട് വെക്കും എന്ന് പറഞ്ഞ് ബഹളം വച്ചു. ഞാൻ പിന്നെ മുഖത്ത് നോക്കിയില്ല, ഒരു തൈ പോയി എടുത്ത് മറ്റു പലതും വാങ്ങിച്ചതിൻ്റെ കൂടെ എടുത്തു വെച്ചു. മറ്റെല്ലാത്തിൻ്റെയും കൂടെ ഇത് മേടിച്ചുകൊണ്ട് വീട്ടിലും കൊണ്ടുവന്ന് ഇഷ്ടമില്ലാതെ കുഴിച്ചും വെച്ചു. നമ്മുടെ പ്ലാവിൻ്റെ തൈകൾ നട്ടുപിടിപ്പിക്കാനായിട്ട് 3 അടി സമചതുരമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി 3 അടി ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 2 അടി സമചതുരമെങ്കിലും എടുക്കണം. അങ്ങനെ കുഴിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ടിട്ട് കുഴിയൊരു പകുതി ഭാഗം വരെ മൂടണം. എന്നിട്ട് ആ മണ്ണിട്ട് മൂടിയതിൻ്റെ മുകളിലൊരു ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന പ്ലാവിൻ്റെ തൈയെ നട്ടുപിടിപ്പിക്കാൻ. എന്നിട്ട് നട്ടുപിടിപ്പിച്ചതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് പുതയിടണം. നമ്മളിപ്പം വേനൽക്കാലത്താണ് ഈ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം ചുവട് പിടിക്കാനായിട്ട്. ഇതാണ് എൻ്റെ കുഞ്ഞൻ പ്ലാവ്. ഇത് 2ാം വർഷമായപ്പോഴത്തേക്കിന് തന്നെ കായ്ച്ചു തുടങ്ങി. ഇതിപ്പം 3ാമത്തെ പ്രാവശ്യമുള്ള കായ്പിടുത്തമാണ്. വർഷത്തിൽ 2 പ്രാവശ്യം ഇതിൽ കായകൾ ഉണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ വർഷത്തിൽ എല്ലാ കാലത്തും ഈ പ്ലാവേൽ ചക്കകളുണ്ടായിരിക്കും. ഇത് ഒത്തിരി ഉയരം വയ്ക്കുന്ന ഇനം പ്ലാവല്ല. ഇനി എങ്ങാനും ഉയരത്തിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ കൊമ്പുകളൊക്കെ കോതി ശാഖകളൊക്കെ വെട്ടിയിറക്കി ചെടിയെ ഒതുക്കി ചെറുതാക്കി വളർത്തി വലുതാക്കണം. ഞാൻ മാസവും സമയവും ഒന്നും നോക്കാതെ തന്നെ എല്ലായ്പ്പോഴും ജൈവസ്ലറി ഉണ്ടാക്കുമ്പം ഇതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ജൈവസ്ലറി നല്ല വളമാണ്. ഞാൻ ജൈവസ്ലറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, ഉപകാരപ്പെടും. ഈ കിടക്കുന്ന ചക്ക നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഇതിൻ്റെ ശബ്ദം കേട്ടിട്ട് നല്ല വിളഞ്ഞതാണെന്നാണ് തോന്നുന്നത്. ചക്കകളുടെ കാര്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, 4ാം മാസം നമ്മൾ പ്ലാവിൻ്റെ അടുത്തേക്ക് ചക്കയുടെ അടുത്തേക്ക് ചെന്നില്ലെങ്കിൽ 5ാം മാസം ചക്ക തന്നെ തന്നെ താഴേക്ക് വീഴും. അപ്പം 4 മാസം മതി ഇത് ശരിക്കും പറഞ്ഞാൽ പാകമാകാൻ. നമുക്കിതൊന്ന് പറിച്ചെടുത്തിട്ട് മുറിച്ചു നോക്കാം. ഇതും ഈ ഒരെണ്ണം കൂടെ പറിക്കാം. ഇതും പഴുത്ത് കിടക്കുവാണെന്ന് തോന്നുന്നു. 2 എണ്ണം പറിക്കാം. താഴൊക്കെ ഇതും കൂടെ പറിക്കാം. ഇത് പഴുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ചു നോക്കാം. കണ്ടോ? ആർക്കെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നുണ്ടോ? കമൻ്റ് ചെയ്തോളൂ. ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് ഇതിന് ഇച്ചിരി കളറ് കുറവുള്ളത്. അല്ലേ, നല്ലൊരു ചുവന്ന പോലത്തെ കളറിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.